ചങ്സ് എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് രാവിലെ ജോലിക്ക് പോകാൻ നേരത്ത് ഇറങ്ങുമ്പോഴാണ് ഇത് കണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടച്ചമ്പരത്തി ചെടിമേ തന്നെ കട്ടച്ചമ്പരത്തിയും സാധാരണ 5 ഇതളുള്ള ചെമ്പരത്തിയും ഈടായിട്ടുണ്ടാകുന്നുണ്ട്. ഇടയ്ക്ക് ഉണ്ടാകാറുണ്ട്, പക്ഷെ എനിക്ക് പെട്ടെന്ന് ടൈം ഇപ്പോഴാണ് കിട്ടിയത്. ഞാനത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുക. പിന്നെ വേറൊരു കാര്യം, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു ബിഗിനറാണ്. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അറിയാം. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. കീപ് സപ്പോർട്ട്. താങ്ക് യു. ഞാനിത് ശരിക്കും ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഈ 2 ചെമ്പരത്തിനെയും ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് കണ്ടോ, സാധാരണ ചെമ്പരത്തി, റെഡ് ചെമ്പരത്തിയല്ലേ, 5 ഇതളുള്ള. ഇതും ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിലിപ്പോൾ ഈയിടെയായിട്ട് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്, 5 ഇതളുള്ളതും. പിന്നെ അടുക്ക് ചെമ്പരത്തി, കട്ട ചെമ്പരത്തി എന്ന് പറയും, അടുക്ക് ചെമ്പരത്തി എന്ന് പറയും. കുറേ ഇതളുള്ള കട്ട ചെമ്പരത്തി. അത് സെയിം പ്ലാന്റിൽ തന്നെ, സെയിം ചെടി തന്നെ. കണ്ടില്ലേ, കട്ടച്ചമ്പരത്തി കുറേ ഇതളുണ്ട്. കണ്ടോ, കുറേ ഇതളുള്ള കട്ടച്ചമ്പരത്തി. പിന്നെ ആ ചെടി തന്നെ 5 ഇതളുള്ള സാധാരണ ചെമ്പരത്തിയും. എങ്ങനെയുണ്ട് ഇത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ ഭഗവത്രം ചിൽ ഔട്ട് സോൺ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യുമെന്നറിയാം, എന്നാലും ഒന്നും കൂടെ ഞാൻ റിമൈൻഡ് ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഈ ചെമ്പരത്തി? 2 തരം ചെമ്പരത്തി ഒരേ ചെടിയിലാട്ടോ. ഞാൻ കൂടുതലായിട്ട് കാണിക്കാം.